ആലിമീങ്ങളെ സ്നേഹിക്കിടെ ഒരു റായായിട്ടിക്കരുത്. നല്ലൊരു പള്ളിയും മദ്രസ ഭേന്മായ രൂപത്തിൽ ആക്കോന്ന് ചൊല്ലിയുടെ ഒരു ആശ ഈ റായത്ത് എനിക്ക് എല്ലാവർക്കും ഉണ്ട്. ശരീരായത്തങ്ങായങ്ങും നല്ല ഒരു സ്വീകരണാക്കിയിട്ട് الغافر الرحيم إن قال كن يكن سبحانه العظيم رضيت بالله ഇങ്ങനത്തെ ഒരു അവസരം കൂടെ ഞങ്ങൾക്ക് ഈ മദ്രസയിൽ വെച്ചിട്ട് ആ സാധ്യതയില്ല ചൊല്ലുന്നതിൽ വലിയൊരു സന്തോഷമായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു പള്ളി കൂടെ ആവണം ചൊല്ലുകയും ഒരു നിയത്തായിട്ടിരിക്കും. وبالإسلام دينا وبمحمد صلى الله عليه وسلم سلم نبيا ورسولا കൂടെ ഒരു ചെറിയൊരു ഓർഡർ മദ്രസ ഒരു ബിൽഡിങ്ങിന് ആ ടൈമിൽ പ്രാഥമിക ആവശ്യത്തിന് പോകാനായ ഒരു ടോയ്ലറ്റ് പോലും ഇവിടെ ഇന്നില്ല. കിടക്കുകയോ ജാവുകയോ അക്കിം ഉസ്താദ് കള്ളാപ്പുക വന്നോണ്ടിന്ന്. അൽഹംദുലില്ലാ അള്ളാഹുക്ക് എത്ര ശുക്ർ ചെന്നെങ്ങും മയ്യാവല അണ്ട് ഇന്ന് അള്ളാഹുയുടെ അനുഗ്രഹം കൊണ്ടിട്ട് വലിയൊരു ആലിമീങ്ങളെ ബഹുമാനിക്കിട ഒരു റായാണ്ട് ചൊല്ലാം. ഇവിടുത്തെ മമതാക്ക് കൊണ്ടുണ്ട്. അതേപോലെ ഇവിടെ ചെമ്മ ആൽമറങ്ങളെ ഷമീർ ഐറ്റിക്കർ ഇപ്പൊ പ്രസിഡന്റ് ഇപ്പൊ ബന്തില്ല എത്തു ചിലപ്പോ അർജന്റ് ബിസിയിലുള്ള സബോൾ ഫസ്റ്റിಗೆ ഇവിടെ ബർമ്പത്തുക്ക് ഒരു സൗകര്യം അയാൾ കണക്കാക്കിയിട്ടില്ല. ബന്നവർത്തിಗೆ ഇവിടെ സമസ്യയുടെ ഒരു റായായിട്ടിന്ത് അഞ്ഞ് സലപ്പിരങ്ങ കടലാസ് എഴുതി കൊടുക്കറേ, മക്കളെ ബ്രെയിൻ വാഷ് ആക്കറേ, ജമാഅത്ത് ഇസ്ലാം രംഗ ഇയാൾക്ക് പേടി പാട്ടിട്ട് ബെദരിക്ക് എഴുതിയിട്ട് ഓർഡർ ഏൽപ്പിച്ചിട്ട് പോണ്ടേ. ഇങ്ങനെയുള്ള പൊസിഷൻ എന്ത് ഫസ്റ്റിക്ക്. അപ്പൊ പട്ല ഉസ്താദ് വൈസി ഉസ്താദ് ചൊല്ലുന്നു എന്ത് അക്കീം ഉസ്താദിനെ ആ ദിട്ടത്തായ കൊണ്ടിട്ട് അൽഹംദുലില്ലാ അങ്ക് വിരുദ്ധമായിട്ടുള്ള എല്ലാ ക്ലാസ്സും വാളും സ്റ്റാർട്ടാക്കിയാൽ പിന്നെ അങ്ങനെ എല്ലാ ഉപദ്രവം അവിടെ കൊറോടിയായിട്ട് അള്ളാഹുടെ അപാരമായ അനുഗ്രഹം കൊണ്ടിട്ട് അതിൽ പിന്നെ ഇണ്ടും സാധാരണ മൊത്തത്തിലുള്ള നടക്കാനായിട്ട് ആരായിട്ട് ചൊല്ലാം വാർത്ത പെണ്ണുങ്ങളെ ക്ലാസ്സും അല്ലാത്ത ക്ലാസ്സും നടന്നുകൊണ്ടിരിക്കുക. അതിലൊരു കിതാബിയായിട്ടുള്ള ഒരു ബന്ധമുള്ള ആളായിട്ടിരിക്കുക. അക്കീം ഉസ്താദ് വലിയ ബന്ധമുള്ള ആളായിട്ടിരിക്കുക. ആയെങ്കും ഞങ്ങളെ പുറത്ത് പ്രചാരത്തേക്ക് പോലുമില്ല, എതിർക്ക് പോലുമില്ല. അതേപോലെ ഞങ്ങൾ ബഷീർ ഉസ്താദ് അൽഹംദുലില്ലാ രണ്ടാളെ അപാരമായ സേവ കൊണ്ട് ഞങ്ങളെ ആ സേവന കൊണ്ട് ഞങ്ങളെ കഷ്ടപ്പെട്ടത് കൊണ്ട് ഐറ്റിക്കർ ഞങ്ങൾ എല്ലാവരും അവിടെ വന്നിട്ട് ഇണ്ട് എത്തുള്ള ഒരു കാരണം അവിടെ അങ്ങനെ ആ സേവന അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ റായത്തങ്ങളെ സ്വീകാരം അത് ഞാൻ ഒർക്കും ചൊല്ലുക മറക്കല്ല. കാരണം സാധാരണ ഞങ്ങളെ റായത്തിലല്ല ഒരു പ്രോഗ്രാം അവരെങ്കിൽ ആ റായത്തെ ഉസ്താദ്മാർ മാത്രമേ ഇക്കാറ് റബിയുൽ അവലാവട്ടെ റബിയുൽ ആഖറിലാവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തങ്ങന്മാരെ വിളിച്ചോണ്ടാറ്. ഇവിടെ അങ്ങനല്ല. റബിയുൽ അവൽ ഫംഗ്ഷൻ അവരെങ്കും റബിയുൽ ആഖറിൽ ഫംഗ്ഷൻ അവരെങ്കിലും സാധാരണ പട്ടളത്തെ എല്ലാ ഉസ്താദുമാരും ഇവിടെ പറയുകൊണ്ട് കല്ലാപ്പുടെ എല്ലാ ഉസ്താദുമാരെയും വിളിക്കാറ്, ചെമ്പുകൂട്ടരെ എല്ലാ ഉസ്താദുമാരെയും വിളിക്കാറ്. ഇത്ര ഉസ്താദുമാർ കൂടിയിട്ടായിട്ട് ഇവിടെ ഫംഗ്ഷൻ നടക്കാറ്. അപ്പൊ നാം മൊത്തത്തിൽ ചൊല്ലെങ്കിൽ ആലിമീങ്ങളെ സ്നേഹിക്കിടെ ഒരു റായായിട്ടിക്കരുത്. അള്ളാഹു അതിലെ ബർക്കത്ത് കൊണ്ട് ഇനിയും അഭിവൃദ്ധിയിലാക്കുമാറാവട്ടെ. മാത്രമല്ല ഇവിടെ ഫസ്റ്റിക്ക് ഞങ്ങൾ ഉമറാക്കായിട്ടിക്ക് കറണ്ട് ബില്ലെല്ലാം കെട്ടി തന്നെ ഒരേ ഒരുത്തമ്മ ഫസ്റ്റ് ടൈമിൽ അയാൾ മരിച്ചു പോയി അള്ളാഹു കബർ വെളിച്ചത്താക്കട്ടെ. അതേപോലെ ചെമ്മ മരിച്ച ആൾമാരെ നമുക്ക് ഇവിടെ സ്മരിക്കുക കൊണ്ടു ഇബ്രായാക്ക അയാളെ മൊറമോൺ ഇസ്മാലാക്ക അതേപോലെ ഇക്ക ഉസ്താദ് ഇവിടെ ഫസ്റ്റത്തെ ഉസ്താദായിട്ടിക്കറ്. ഇങ്ങനെയെല്ലാം നിങ്ങൾക്ക് മറക്കോ സാധ്യല്ല. ചെമ്മ ആണിങ്ങവും പെണ്ണിങ്ങവും ഈ റായത്തിൽ മരിച്ചുപോയി എനിക്ക് എല്ലാവർക്കും അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. അതേപോലെ ഇപ്പോഴത്തെ ഭാരവാഹികൾക്ക് അള്ളാഹു ഖൈറായ നൽകി പ്രവർത്തിക്കുകയും ഇനിയും ഇങ്ങനത്തെ എല്ലാ വ്യവസ്ഥ ആക്കുകയും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. പിന്നെ ഇണ്ടത്തെ ഞങ്ങൾക്കുള്ള എല്ലാ ഫുഡ് വ്യവസ്ഥയും ഞങ്ങളെ പ്രസിഡന്റ് സമീർ റെഡിയായിട്ടിക്കർ എല്ലാ ഫുഡ് വ്യവസ്ഥയും അതേപോലെ ഒരു എല്ലാ ഉസ്താദും
അവൻ്റെ ഷമീർ മരിച്ച ഉമ്മയുടെ പേരിൽ ഹദിയായിട്ട് ഇണ്ടത്തെ ഫുഡും അതേപോലെ ഉസ്താദുമാർക്കെല്ലാം ഓരോ കൗണ്ടർ സെൻറ്റ് ഇങ്ങനത്തെ ഇതെല്ലാം വ്യവസ്ഥയാക്കിറ. അള്ളാഹു ഇതെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ഉസ്താദുമാർ ചെന്നെങ്കിൽ ചെമ്മ പിർസവീക്കിടറായിട്ട് ഇവിടുത്തെ ബാലക്കാർ മക്കളല്ല എല്ലാവരും സാധാരണ ഞങ്ങൾ ഈ ഫംഗ്ഷൻ ഞാൻ ചെന്ന പോലെ വർഷത്തിൽ 2 വട്ട നടക്കുന്ന ഫംഗ്ഷൻ അതല്ലാത്ത ഇടയ്ക്കിടയ്ക്ക് ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കറ്. എല്ലാത്തിലും അങ്ങ് ഉസ്താദന്മാരെ വലിയ പിർസവയ്ക്കുകയും അതേപോലെ എന്തൊരു ചൊന്നിങ്ങും അത് സ്വീകരിക്കുന്ന ആൾമാരായിട്ടിരിക്കാറ്. അയെങ്കിൽ ഞങ്ങളെ റേഞ്ച് മീറ്റിംഗ് ഇപ്പം ഈ വർഷ സമീർ ഇങ്ങനെയുള്ള ഒത്തയത്തിൽ അതേപോലെ ഇവിടുത്തെ ഉസ്താദന്മാരെ ഒത്തയത്തിലും ഇവിടുത്തെ കമ്മിറ്റിമാരെ ഒത്തയത്തിലും ഞങ്ങളിവിടെ വെച്ചിരെങ്കിൽ ഇൻഷാല്ല ഇനിയും മേൽ കൂടെ ചെമ്മവട്ട ഇങ്ങനത്തെ പ്രോഗ്രാം ആവുമെന്ന് ചൊല്ലിട്ട് ആശയായിട്ടിരിക്കുക. ഞങ്ങൾക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. പ്രത്യേകമായിട്ട് ഇത് ഫസ്റ്റ് ഈ ബിൽഡിംഗ് ഇന്നേ ತಿರ್ಲಪ್ಪರ ಬಿಲಿಯ ಗುಡ್ಡೆ ಅಂತ ಇದೆಲ್ಲ ಫುಲ್ ಇಪ್ಪ ಎಡ್ತಿಟ್ಟು ಇಪ್ಪ ಇಟ್ಟಿಕ್ಕರು ಸರಿಯಾಯಿದೆ. ಆ ಗುಡ್ಡೆ ಎಲ್ಲ ಬೂಂತೋರ್ಕ ಅವರು ಜಾವುಗು 2 ಗಂಟೆ ಜಾವುಗು ಅಕ್ಕಿಮುಸ್ತಾದ್ರೆ ಮೇಲು ಮಾತ್ರ ಬೂಂತಿಲ್ಲ ತೆಲ್ಲ ಎಲ್ಲ ಬೆಡ್ ಫುಲ್ മുങ്ങിട്ട് പോയിரு. ആ നിലയ്ക്ക് ഗുഡ്ഡ ബൂന്ത് ജാവു 2 ഗಂಟೆ ജാവുകു. പിന്നെ കല്ലാഫുൽ ഉസ്മാനും പിന്നെ അതേപോലെ ഷമീർ ഇങ്ങെല്ലാം വന്നിട്ട് ഇവിടെ അപ്പ വ്യവസ്ഥയാക്കിയിട്ട് അതിൽ പിന്നെ ഇവിടെ ഇങ്ങനെ ബുട്ടെങ്കാവല ചെന്നിട്ടു ദർഗാ കമ്മിറ്റി രംഗം ഏറ്റെടുത്തിട്ട് ഇതിൽ പണിയെല്ലാം ആക്കിയാർ. അതേപോലെ ഗവൺമെന്റ് സഹായദാന എല്ലാം ആക്കുക വേണമായിട്ട് ഉസ്മാന്റെ കേരളപ്പുളു യൂട്ടി ഖാദറെല്ലാം ഇതായിട്ട് വ്യവസ്ഥയെല്ലാം ആക്കിയത്. അതേ സ്ഥാനത്ത് ഇവിടെ ഫസ്റ്റ് ഇന്ന അവസ്ഥ നോക്കിയാണ്ടെങ്കിൽ ഇവിടെ മനുഷ്യന്മാർ വേണ്ട വിഷയമല്ല, ഉസ്താദുമാരപ്പം നിൽക്കരുത് ഭയങ്കര വിഷയമായിട്ടിരിക്കരുത്. ദർഗത്തെ എവിടത്തോളം എന്നെങ്കിൽ ഫസ്റ്റ് ടൈമിൽ ദർഗത്തെ ശമ്പളം പോലും കൂടെ ഒരു ഡൊനേഷൻ രൂപത്തിലായിട്ട് ഇന്ന് കൊടുത്തോണ്ടിരുന്നേ. കാരണം മദ്രസ ആയിട്ട് ഇതിനെ ഏറ്റെടുക്കില്ലാണ്ട് പിന്നെ എക്സാം കൂടെ ആക്കരെങ്കിലും കല്ലാപ്പിടെ വന്നിട്ട് ഇവിടെ ഒരു എക്സാം ആക്കിയിട്ട് ഇങ്ങനെ പോയോണ്ടിന്നെ. അപ്പൊ ഇപ്പം ഇത്ര അള്ളാഹുക്ക് ഞങ്ങൾ ശുക്രാക്കിയ മയ്യാവല അള്ളാഹുക്ക് എത്രമാത്രം ഇത് ഞങ്ങൾ ശുക്ർ ചെയ്യുക മയ്യാവല ഉണ്ട്. സുന്നത്ത് ജമാഅത്തിലെ ഏത് കാര്യക്രമത്തിനും ഊർത്തെ പാലക്കാരാവട്ടും മക്കാവട്ടും മുൻചൂണിയിലുള്ളാറ് അങ്ങനത്തെ കാശ് ഖർച്ചാക്കും അത് റെഡിയുള്ളാറ്. ഇൻഷാ അള്ളാഹ് ചെറിയ റായെങ്കും അള്ളാഹുയുടെ ദീന്റെ പിർസവീക്കിടെ ആൾമാരായിട്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും അഭിവൃദ്ധിയിൽ എത്തുവാട്ടിട്ട് ചെന്നിട്ട് എല്ലാവരും ദൂരക്കണം. അതേപോലെ പ്രത്യേക ഈ സ്ഥാപനയ്ക്ക് ഒരു റെക്കോർഡ്സും കാര്യമെല്ലാം കറക്റ്റായെങ്കിൽ നല്ലൊരു പള്ളിയും മദ്രസ ഭേന്മായ രൂപത്തിൽ ആക്കണം ചൊല്ലിട്ട് ഒരു ആശ ഈ രായത്തെങ്കിൽ എല്ലാവർക്കും ഉണ്ട്. അതിൽ വേണമായിട്ട് എല്ലാവരും ദൂരക്കണം ചെന്നിട്ട് വസിയത്താക്കിയിട്ട് എൻ്റെ വെൽക്കണിക്ക് പാട്ടെ വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങനെ കറക്റ്റ് സിദ്ധത്താക്കിയിട്ടായിട്ട് ഇവിടെ ഉസ്താദുമാരെ ആദരിക്കുകയും സ്വീകരിക്കുകയുള്ള പുറത്തായിരുന്നൊക്കെ ഇതിൽ കൊണ്ടായിತ್ತು സന്തോഷം. അള്ളാഹു ഈ റായത്ത ആൾമാർക്ക് കമ്മിറ്റിയുടെ ആൾമാർക്ക് ഉസ്താദരങ്ങൾക്ക് ആഫിയത്തും ദീർഘായുസും സന്തോഷം കൊടുക്കട്ടെ. അങ്ങളെ കുടുംബത്തിൽ അങ്ങളെ പൈക്ക് മരിച്ചുപോയ ആൾമാരെ ഖബർ അള്ളാഹു തആല സന്തോഷത്തിലാക്കട്ടെ. ഇത് വേണമായിട്ട് ഭക്ഷണങ്ങൾ കുടിക്കര സാധനങ്ങൾ തന്ന ഉമ്മമാർ റായത്താൽമാർ എല്ലാ ആളുകൾക്ക് അള്ളാഹു തആല ആഫിയത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചിലപ്പോൾ ഇങ്ങനത്തെ സന്ദർഭത്തിൽ നിങ്ങളെ ഷെഡ്യൂൾ തല്ലി ചേഞ്ച് ആക്കേണ്ടി വേണ്ട. പ്രത്യേകിച്ചിട്ടും സേവനത്തെക്കുട്ടിയിൽ ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചെറിയൊരു മാറ്റം വരുത്തേണ്ടി വേണ്ടത്. ഏതായാലും ഉസ്താദുമാരായ നങ്ങ മുഅല്ലിമീങ്ങളായ നങ്ങ എത്രമാ വർഷമായിട്ട് ഈ ഫീൽഡിൽ അധ്വാനിക്കറേ കഷ്ടപ്പെടുറേ. പലപ്പോഴും ഞങ്ങളെ മനസ്സിൽ ഞങ്ങൾ വിചാരിച്ചില്ല എത്ര ഭംഗവന്റെ ഭാവ മക്ക പഠിக்கிறമേ ഇല്ല, എത്ര കഷ്ടമെന്നും ഫല കാണ്ടമേ ഇല്ലാട്ട് ചില മുമ്പല ബേജാറ് ഞങ്ങളെ മനസ്സിലിക്കറും. നിരാശപ്പെടേണ്ടതില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ടതിര ഫല ഞങ്ങൾ എതിർ കണ്ടില്ലെങ്കിലും പിന്നെ ഒരു നാൾ കാണാണ്ടിക്കണേ. അങ്ങനല്ലേ ബാപ്പ അകകെട്ടിത്ത് അയാൾ അകകെട്ടുമ്പോൾ ഏകദേശം 40-45 വയസ്സ് അയാൾ തീന്നർ കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ചിട്ട് മക്കൾക്ക് പെഞ്ഞായിമാർക്ക് വേണമായിട്ട് അയാൾ അകകെട്ടിത്ത് ഒരു പിന്നെ ഒരു 20 വർഷമാ 15 വർഷമാ അയാൾ അതിൽ ജീവിച്ചിത്ത് അയാൾ പോയിത്ത് വഫാത്തായിത്ത്. പക്ഷെ ഈ 2 വയസ്സ് 3 വയസ്സുള്ള ഈ കുട്ടി ഈ കിടാവും ഒരു 10-30 വർഷത്തോളം ഈ ഔത്തര ആശ്രയം ആസ്വദിക്കും. അപ്പൊ അയാൾക്ക് അത്ര ആസ്വദിക്കുക ആയിട്ടില്ലെങ്കിലും പിന്നെ വന്ന ആൾമാർക്ക് അത് ആസ്വദിക്കുകയും ആശ്രയിക്കുകയും കിട്ടിയത് എന്നതുപോലെ 1-ാം ക്ലാസ്സിൽ 2-ാം ക്ലാസ്സിൽ പണിയെടുക്കുന്ന നങ്ങ ഇത്രയെല്ലാം പഠിപ്പാടിയിട്ട് കിടാവ് പഠിക്കില്ലല്ലേട്ട് ബേജാറാക്കേണ്ട ആവശ്യമില്ല. പിന്നെങ്കിലും വരുന്നാൾ ആ കിടാവ് നല്ലൊരു മുത്തഖിയായിട്ട് ഒരു ആലിമായിട്ട് ഒരു നല്ലൊരു ഉയർന്ന സ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ സന്തോഷിക്കാം. ഇതിൽ നക്കും ഒരു അംശമുണ്ടു ഞങ്ങൾ അപ്പം സന്തോഷിക്കാം. ഒരു മുഅല്ലിം ഉസ്താദ് എപ്പോഴും തിങ്കാക്കോണായ ചിന്തിക്കോണായ പോസിറ്റീവ് തിങ്കിങ് ചെന്നെങ്കിൽ നല്ലവാറ് പഠിക്കുവാറ് ഉഷാറാവാറ്.
ദൂരത്തെ കണസുമായിട്ടിക്കറ് ഞങ്ങൾ കാണണമായ മുട്ടത്തെ കണസല്ല. 1ാം ക്ലാസ്സിക്ക് 2ാം ക്ലാസ്സിക്ക് ನಾನು പഠിപ്പാട്ടും പൊത്തുകു നന്റെ കണസു നന്റെ മക്ക 5ാം ക്ലാസ്സിറ മക്ക ഓതുறது പോലെ ഓതണം. നാ പഠിപ്പാട്ടറ മക്ക അക്ഷരം പഠിച്ചെങ്ക മയ്യബ്ബ, കൂട്ടിട്ട് ജോയിന്റ് ആക്കിയിട്ട് ഓതിയെങ്ക മയ്യബ്ബ. അങ്ങനത്തെ ചെറിയ കണസ് ബേക്കിടേക്ക് ബദലായിട്ട് ನಾನು 2ാം ക്ലാസ്സിൽ പഠിപ്പാട്ടുമ്പോ 5ാം ക്ലാസ്സിൽ പഠിപ്പാട്ടുമ്പോ നന്റെ മനസ്സിലുള്ള മുറാദ്, നന്റെ ഉദ്ദേശ, നന്റെ ചിന്ത, നന്റെ തിങ്ക് 5ാം ക്ലാസ്സിറ മക്ക ഓതുற പോലെ ನಾನು ഓതുപാട്ടൊക്കെ ശ്രമിക്കറേ. അപ്പോഴായിട്ട് ഞങ്ങൾ കൂടുതൽ കഴിവും കൂടുതൽ ഊർജവും ആർജവും അതൊക്കെ ചെലവാക്കണായിട്ട് വേണ്ടേ. അപ്പൊ അതിന്റെ പാതിയായെങ്കിലും ഫല കാണാട്ടിക്കില്ലേ. ബഹുമാനപ്പെട്ട AP ഉസ്താദും എത്രമോ വർഷം മുന്നുള്ളൂ, 10, 40, 45 വർഷം മുന്നുള്ളൂ മർക്കസ് ചൊല്ലവരി കണസു AP ഉസ്താദ് വെച്ചപ്പ അണ്ട് പ്രഖ്യാപിച്ചത് 1 കോടി. എല്ലാ മൊയിലാന്മാരും ആയിരത്തിൽ പലക്കവർ ഞെട്ടിക്കിട കാലത്ത് AP ഉസ്താദിന്റെ കണസ് 1 കോടി കളക്ഷൻ ആക്കണം, 10 സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. മുതലാളിമാരും നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും അപ്പ ചൊന്നാറ് 1 കോടി അവർ മൊയിലാറാക്കരമ. പക്ഷെ മൊയിലാറ് കണ്ട കണസു പിന്നെ അത് കാട്ടിത്ത്. സാധാരണ എല്ലാവർമാർ ഉദ്ദേശിക്കണം നിങ്ങളുടെ രാജ്യത്ത് ഒരു പള്ളി വേണം, ഒരു 500 ആളുകെങ്കിലും 1000 ആളുകെങ്കിലും നിസ്കരിക്കണം. നിങ്ങളെ ഏമും നിങ്ങളെ കണസും അങ്ങനെ. സാധാരണ നിങ്ങൾ പള്ളി ഉണ്ടാക്കരുതും അങ്ങനെ. പക്ഷേ AP ഉസ്താദ് പള്ളി ഉണ്ടാക്കുമ്പോഴത്തേക്ക് കണസ് 25,000 ആളുകൾക്ക് നിസ്കരിക്കുന്ന പള്ളി വേണം നോക്കറല്ല. വലിയ കണസു കാണുമ്പോത്തുകു, വലിയ കിനാവ് കാണുമ്പോത്തുകു ആ കിനാവുക്ക് എത്തിച്ചേറുള്ള തെറു അള്ളാഹു താല കാട്ടിത്തണ്ട. അതുകൊരു ത്വര, ഹിർസ്, അതുകൊള്ളൊരു ആഗ്രഹം, അത്യാഗ്രഹം വേണുണ്ട് മാത്ര. ഉസ്താദ്മാർക്ക് വേണമായത് അതെ. താലിം പഠിച്ച ആൾമാർക്കെല്ലാം ಗೊತ್ತುಂಟು വിദ്യാർത്ഥിന്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് കിടുക അല്ല ഹിർസ്, അത്യാഗ്രഹം, ഇൽമുട്ടുള്ള ആഗ്രഹം. അത് വിദ്യാർത്ഥിക്ക് മാത്രമല്ല മുഅല്ലിമുക്കും ഉണ്ടായിക്കണായ ഒരു ഗുണമായിട്ട് കിടും അല്ലെ. മുഅല്ലിമുക്കും മുതാലിമുക്കും രണ്ടാൾക്കും ഉണ്ടായിരിക്കണ ഒരു ഗുണമായിട്ട് കിട് അത്യാഗ്രഹം. നന്റെ മക്ക ഉഷാറാവർ നാൻ ഇങ്ങനെ പഠിക്കണം, നാൻ ഇങ്ങനെ ആക്കണം. ഈ ആഗ്രഹത്തോടു കൂടെ പഠിപ്പാട്ടുമ്പത്തുക്കും പഠിക്കുമ്പത്തുകായിട്ട് കിടന്ന ഫലം കാണ്ടേ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കേട്ടാറ് നിങ്ങൾ എങ്ങനെ ഇൽമു പഠിച്ച, അതായത് നിങ്ങൾ പഠിച്ച ശൈലി എങ്ങനെ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചൊല്ലു, കൽ മർഅത്തിൽ മുളില്ലത്തിൽ വലദി ലൈസ ലഹാ ഗൈറുഹു. ഒരു കുട്ടി നഷ്ടപ്പെട്ടു പോയ ഒരു ഉമ്മ, ആ ഒരു കുട്ടിയല്ലാതെ ആ ഉമ്മക്ക് വേറെ കുട്ടിയില്ല, ഒരേ ഒരു കിടാവിന്നെ. ആ കിടാവ് നഷ്ടപ്പെട്ടു പോയപ്പോ അതിര് തേടകൂ ഈ ഉമ്മ പഡ്ര വെപ്രാളവും വിഷമവും ബേജാറും ആതങ്കവും ഏത് രൂപത്തിലായിട്ടിന്ത, എത്ര ഇൻട്രസ്റ്റിലായിട്ടിന്ത. ഇതുപോലെയാണ് നാണ് ഇൽമു പഠിച്ചാൻ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചൊല്ലു. അത്രക്കും ഇൻട്രസ്റ്റോട് കൂടെ പഠിക്കുമ്പോഴത്തേക്കു അത് പഠിപ്പാട്ടുകളുടെ ആവേശം പണ്ട്. അള്ളാഹു നമുക്ക് അങ്ങനെ നല്ല ഉഷാറായിട്ട് പഠിപ്പാട്ടുകളുടെ തൗഫീക്ക് തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. കൂടുതൽ എന്ത് ചൊല്ലുള്ളേ, പണ്ടൊരു സ്കൂട്ടി ചേത്തക്ക്, ആ ചേത്തക്കാവട്ടെ അല്ലെങ്കിൽ പിന്നെ റോയൽ എൻഫീൽഡ് ആവട്ടെ, എന്തെങ്കിലും ഒരു ഗാഡി, ആ ഗാഡിക്ക് നല്ല ബ്രാൻഡ് നെയിമുണ്ട്, അറിയപ്പെട്ട കമ്പനിയാണ്, നല്ല ഫേമസ് ആണ്, നല്ല വിലയുള്ളതാണ്. ചൊന്നിട്ട് ഒരു 10 വർഷം 15 വർഷം ഒരു സർവീസും നടത്താണ്ട് ഒരാൾ ഇങ്ങനെ ഓടുപാട്ടിയെങ്കിൽ ആ ബ്രാൻഡിന് പേരിക്കും ഗാഡിക്ക് വാലിക്കാലെ, അതുകൊണ്ട് ഉപയോഗവും വിക്കാലെ. എന്നതുപോലെ മുഅല്ലിം ചൊല്ലത് വലിയൊരു ബ്രാൻഡ് നെയിം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വെച്ച പേരായിട്ട് കിടി ഇന്നി ബുഇസ്തു മുഅല്ലിമ, ഞാൻ മുഅല്ലിമാണ്. അത് റസൂലുള്ള വെച്ച പേര്. ആ ബ്രാൻഡ് നെയിം എടുത്തിട്ട് ആ ഒരു ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെ റീഫ്രഷ് ആക്കില്ലേണ്ടായെങ്കിൽ ഇടക്കിടക്ക് ക്ലാസ്, ട്രെയിനിങ്, കോച്ചിങ്, ഹിസ്ബ്, ഖത്തുന്നസ്ക്, പ്രസംഗ പരിശീലനം, പാട്ട് പരിശീലനം, ന്യൂസ് ഓതുകളുടെ പരിശീലനം, കിസ് നടത്തുക, ബ്രെയിനുക്ക് പണി കൊടുക്കുക, വിവിധങ്ങളായ ട്രെയിനിങ്ങിലൂടെ ഒരു മുഅല്ലിം ഉസ്താദ് ഇടക്കിടക്ക് സർവീസ് നടത്തില്ലേണ്ടായെങ്കിൽ അത് മഡ് പിടിച്ചു പോവും. പിന്നെ ആ മിഷന് കൊണ്ടു, ആ ഗാഡി കൊണ്ടു, ആ ബ്രാൻഡ് നെയിം കൊണ്ടു ഒരു കാര്യവും മിക്കല. ഞങ്ങളെ സേവത്തിക്കുട്ടിയുടെ പ്രസിഡന്റ് ഷമീറാക്ക, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ പലക്ക് പറയും. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടക്ക് ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടണായ ആവശ്യമുണ്ട്. റേഞ്ച് ചൊല്ലുടെ സിസ്റ്റമും ഇത് ട്രെയിനിങ് തറവുണ്ടാക്കിയ സിസ്റ്റമായിട്ട് കിടും. 1989 പിന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം AP ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഈ മദ്രസ സിസ്റ്റം ഒരു വ്യവസ്ഥാപിതമായ രൂപത്തിൽ ജാരിക വന്നപ്പോ മദ്രസന്റെ കിതാബ് ഉണ്ടാക്കിയാറും ആ കിതാബ് പഠിപ്പാട്ടുകളുള്ള ഉസ്താദ്മാർക്ക് ട്രെയിനിങ് വേണം. ആ ഉസ്താദ്മാർക്ക് തിങ്കൾ വർക്കമ 2 തിങ്കൾ വർക്കമ ഒരുമിച്ച് കൂടണം.
ആ ഒരുമിച്ച് കൂടെയുള്ള വ്യവസ്ഥ ആയിട്ടിക്കടി റേഞ്ച് ചൊല്ല ഒരു സിസ്റ്റം. അവിടെ ഓരോരോ ക്ലാസ്സിലെ ഉസ്താദ്മാർ പഠിപ്പാട്ട കിതാബിടെ ചർച്ച എല്ലാവരും ഒട്ടിക കൂടിയിട്ട് നടക്കരുത്. ഈ റേഞ്ച് ചൊന്നെങ്കിൽ അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ട് ചില ആൾമാർ ഗൊന്തിക്കില്ല. അതുകൊണ്ടാണ് പരിചയപ്പെടുത്തുന്നത്. റേഞ്ച് ചൊല്ലത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ഷെഡ്യൂൾ പ്രകാരം നടക്കുന്ന ഒരു കാര്യക്രമം. അതിൽ പ്രധാനമായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഉസ്താദുമാർക്ക് ട്രെയിനിങ് കൊടുക്കൂടെ, ഇടയ്ക്കിടയ്ക്ക് കോച്ചിങ് കൊടുത്തിട്ട് ഞങ്ങളെ തന്നെ ഉഷാറാക്കി വിടുക. അത് അനിവാര്യം കൂടിയായിട്ടിക്കറ്. കാരണം ലോകം വളർന്നിട്ടുണ്ട്. ഞങ്ങൾ എതിർ പണ്ട മക്ക പലരും പല ടാലന്റ് ഉള്ള മക്കളായിട്ടിക്കറും. നിങ്ങൾക്ക് എല്ലാവർക്കും തൊണ്ട് കഴിഞ്ഞ നിങ്ങൾ കേരളത്തിൽ ഫേമസ് ആയ ഒരു ചെറുക്ക ഉള്ള 13 വയസ്സുള്ള ചെറുക്ക. ആർക്കെങ്കിലും പേര് നിനപ്പുണ്ടാ? ആർക്കെങ്കിലും പേര് നിനപ്പുണ്ടാ? വിശ്വപ്രസിദ്ധി നേടിയ കേരളത്തിന്റെ മുസ്ലിമായ ഒരു ചെറുക്ക, 13 വയസ്സുള്ള ചെറുക്ക. സ്കൂൾക്ക് പോയിട്ടില്ല, 3ാം ക്ലാസ്സോളം സ്കൂൾക്ക് പോയ ചെറുക്ക. പക്ഷെ ലോകം അജബോടുകൂടെ ആ ചെറുക്കറുണ്ട് നോക്കൂ. എന്തുകൊണ്ട് സയൻസ് മേഖലയിൽ അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ മേഖലയിൽ ഗ്രാവിറ്റി സംബന്ധമായ ചില വിശേഷമായ കണ്ടുപിടുത്തങ്ങൾ ആ ചെറുക്ക കണ്ടുപിടിച്ച ചിലപ്പോൾ നമുക്ക് അവന് ചൊല്ലുമ്പോഴത്തേക്ക് നമുക്ക് അർത്ഥാവില്ല എന്തിനായിട്ട്. അവനെ ചൊല്ല ഹേവിൻ അൻവർ അവന്റെ പേരായിട്ടിക്കിടും. ഹേബിൽ അൻവർ കേൾക്കുമ്പോഴത്തേക്ക് ഒരു മറ്റാൾമാരുടെ പേര് പോലെ കേൾക്കുന്നുണ്ടായെങ്കിലും അതിന്റെ കാരണം അവനെ ചൊന്ന ചെറുക്ക. ഹാബിൽ ഇട്ട് അവന്റെ ഉമ്മ പേരിട്ട് തോണും, ഹാബിൽ അൻവർ ഇട്ട്. പിന്നെ ആധാറാക്കുമ്പോഴത്തേക്ക് എന്തരമോ അങ്ങ് തപ്പിട്ട് ഹേബിൽ ഇട്ട് എഴുതിയാറ്. അതിൽ പിന്നെ ഹേബിലേ ആയിട്ടതും. ഇന്നലെ ഗൾഫിലൂടെ ആ പ്രോഗ്രാം ഇത്ത ചെറുക്കട പ്രോഗ്രാം 13 വയസ്സ് 3ാം ക്ലാസ്സോളം സ്കൂൾക്ക് പോയ ചെറുക്ക ഇണ്ട് ലോകത്തറിയപ്പെടുന്ന വിജ്ഞാനികളുമായിട്ട് അമേരിക്കത്തും അവിടെ ഉള്ള വിജ്ഞാനികളുമായിട്ട് സംവഹനാക്കുക, കമ്മ്യൂണിക്കേഷൻ ഓണുകൊണ്ടു നല്ല ടോക്ക് നടത്തുക വേണം. അങ്ങോട്ടേക്ക് ചർച്ച നടത്തുക, റെഫറാക്കിയിട്ട് കിതാബ് ഉണ്ടാക്കിയ ബുക്സ് ഉണ്ടാക്കിയ 3ാം ക്ലാസ്സോളം സ്കൂൾക്ക് പോയ ചെറുക്ക. സ്കൂൾക്ക് പോവാണ്ടിക്കുള്ള കാരണം എന്തിനും കേൾക്കുമ്പോൾ അവന് ചെന്നൊരു കാരണമുണ്ട്. നക്ക് പഠിപ്പാട്ടുള്ള ടീച്ചർമാർ ഉണ്ട് ഇല്ലാണ്ട് ഒരു ഇന്റർവ്യൂ അവനിൽ കേൾക്കട്ടെ, നീ എന്താ സ്കൂൾക്ക് പോവാത്തേ? നക്ക് പഠിപ്പാട്ടുള്ള ടീച്ചർമാർ ഉണ്ടില്ല, അതുകൊണ്ടാണ് സ്കൂൾക്ക് പോവാത്തേ. കാരണം സ്കൂളിൽ ചൊല്ല തിയറി അല്ലെങ്കിൽ ഉണ്ട് നിങ്ങൾ ഏതെങ്കിലും ഓൺലൈനിൽ എടുത്തെങ്കിൽ അവിടെ ചൊല്ല തിയറി അതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ്, അതെല്ലാം ഉൾട്ടാക്കി കാട്ടറേ. ഈ ചെറുക്ക സദാസമയം ബുക്ക് വെച്ചിട്ട് കമ്പ്യൂട്ടർ വെച്ചിട്ട് ഓൺലൈനിൽ കുറേ തേടുക എന്നാ ചൊന്നല്ലേ അല്ല ഹെർസ് പഠിക്കുള്ള ത്വര, പഠിക്കുള്ള ആവേശം, പുതിയത് കണ്ടുപിടിക്കണം. ഇവർ ആവേശം ആ കുഞ്ഞിന്റെ മനസ്സിക്ക് വന്നപ്പോ അവൻ ആരും കണ്ടുപിടിക്കാത്തത് കണ്ടുപിടിക്കണം ചൊല്ലൊരു റൂട്ട് അവൻ കണ്ടുപിടിച്ച. ഞാൻ ഏത് റൂട്ടിൽ പോകുന്നുണ്ട് അങ്ങനെ സർച്ചാക്കുക, അതിൽ എഴുതി വയ്ക്കുക, സർച്ചാക്കുക, എഴുതി വയ്ക്കുക. ബാപ്പട്ട പളക്ക ഇല്ല, ഉമ്മട്ട പളക്ക ഇല്ല, പെങ്ങളൊട്ടിക പളക്ക ഇല്ല. ഒരു പെങ്ങളൊട്ടിക ഒരാൾ ഇന്റർവ്യൂ നടത്തരുത്. എങ്ങനെ നിങ്ങളെ ആങ്ങളുടെ ಬಗ್ಗೆ നിങ്ങളെ അഭിപ്രായം തരേ? അമ്മ അവണ് അവൻ്റെതായ ലോകം, നമുക്കൊരു ടച്ചേ ഇല്ല. ഒരു ഔത്തുല് താമസിക്കട്ടെ ഒരു പെങ്ങൾ ചൊല്ലെ എത്രമാപ്പെട്ട ഓണ്ട് കൗൺസിലാക്കിയതാറ് എങ്ങനെയും സമാവില്ല ടബ വിട്ടു വിട്ടാറ്. പക്ഷേ ഈ ചെറുക്ക ഒരു ഗുരി വെച്ചിട്ട് പോണ്ടേണ്ട് വന്നായ മുഞ്ഞാട്ട് 10 ലക്ഷം അമേരിക്കത്തെ വലിയൊരു റിസർച്ച് സെന്റർ സ്കോളർഷിപ്പ് ആയിട്ട് കൊടുത്തപ്പോ ചാനലിൽ വന്ന് വീഡിയോത്തിൽ വന്ന് എല്ലാം തോണ്ടത് വിഷം ഹേബിൽ അൻവർ. ഇതുപോലത്തെ ബുദ്ധിമതികളായ സൂക്ഷ്മ ബുദ്ധികളായ പുതിയ കാലത്തിന്റെ മക്കളായിട്ട് ഞങ്ങളെ എതിരിൽ വന്ന് തീക്കറേ. ആ മക്കൾക്ക് ടീച്ചിങ് നടത്തണുണ്ടായെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിങ് ഇങ്ങനത്തെ മോഡൽ ക്ലാസ് അനിവാര്യമായിട്ട് എൻ്റെ സ്വഭയെ കൂടെ ഒരു മദ്രസത്തെ മക്കളെ വെളിപ്പാടിൽ ഒരു ക്ലാസ് നടത്തിത്ത്. അത് ക്ലാസ് നടത്താൻ എന്തെങ്കിലും ചെന്നെങ്കിൽ ബാക്കിയുള്ള ഉസ്താദന്മാർ അതിനെ കണ്ടിട്ട് മോഡലാക്കിയിട്ട് പഠിക്കും. ഒരു ഉസ്താദിനെ നിങ്ങൾ നിയമിക്കുക, ഒരു റേഞ്ചിൽ ക്ലാസ് എടുക്കും. ആ ഉസ്താദ് ശരിക്കും പഠിച്ചിട്ട് അത് എങ്ങനെ അവതരിപ്പിക്കുന്നിട്ട് പഠിച്ചിട്ട് പണ്ട് അത് കണ്ടിട്ട് ബാക്കിയുള്ള ഉസ്താദ്മാർക്ക് ഒരു ട്രെയിനിങ് ആയിട്ട് ആ ക്ലാസ് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുക. അതുപോലെ ഇതൊരു റേഞ്ചിൽ ചൊല്ലത് ഒരു കമ്മിറ്റി ആയിട്ടിക്കറ്. ഇത് പ്രസിഡന്റ്, സെക്രട്ടറി, മെമ്പർമാർ, ഖജാഞ്ചി, പൈസ ഇടപാട് എല്ലാം ഉണ്ടും. ഓരോരോ മീറ്റിംഗ് നടക്കുമ്പോഴത്തേക്കും എത്ര കാശ് ബന്ത്, എത്ര കാശ് ചെലവായിട്ട് എത്ര ഉണ്ടു, ഇത് പ്രതിയൊരു മീറ്റിംഗിൽ അവതരിപ്പിക്കരുത്. ഇത് അവതരിപ്പിക്കാത്ത ഒരു മീറ്റിംഗ് ഇല്ല. ഒരു ഉൾപ്പെടെ കണക്കും റിസിപ്റ്റും വോച്ചറും ഉണ്ട്. അതായിട്ട് ഇവിടെ റേഞ്ച് സിസ്റ്റം ചൊല്ലത്. പിന്നെ ഉസ്താദുമാരുടെ കുറെ കഴിവുണ്ട്. ഞങ്ങൾ ഈ കാണ്ട പോലെ എന്തല്ല, ഇതിൽ ഉൾഗ അപാരമായ കുറെ സാമർഥ്യമുണ്ട്. പാട്ട് പാടറങ്ങുള്ളാറ്, എൽതറങ്ങുള്ളാറ്, ഓതറങ്ങുള്ളാറ്, അങ്ങനെ പല രൂപത്തിലുള്ള കഴിവ് അത് ഒന്ന് വളർത്തിയെടുക്കുകയും ഒന്ന് ബലിയാക്കിയിട്ടെടുക്കുകയുള്ള വേദിക്കും കൂടിയായിട്ട് ഈ റേഞ്ച് ചൊല്ല സിസ്റ്റം. പ്രതി ജണ്ട് തിങ്കൾ കൊർക്ക മദ്രസ നിങ്ങളെ റേഞ്ച് വ്യാപ്തിയിലുള്ള ഏതെങ്കിലും ഒരു മദ്രസത്തിൽ ഇങ്ങനത്തെ ഒരു കാര്യക്രമം നടക്കരുത്. ആ രായത്താൾമാർ അങ്ങളെ കഴിവിന്റെ പരമാവധി സ്നേഹിച്ചിട്ട് വന്ന ഉസ്താദ്മാർ ആദരിച്ചിട്ട് അങ്ങ് വേണമായതെല്ലാം ആക്കി കൊടുക്കിടാറ്. ഇത് കേവലം ഉള്ളാളത്ത് മാത്രമല്ല,
ഞങ്ങളെ സുന്നി വിദ്യാഭ്യാസ ബോർഡ് ചൊല്ലുന്ന ഈ മഹാപ്രസ്ഥാനത്തിന്റെ അണ്ടറിലുള്ള ഏകദേശം ഒരു 10-12,000 മദ്രസ, 6-7 ലാഖത്തോളം മക്ക പഠിക്കുന്ന മദ്രസ, ഇത്രയും മദ്രസകളിൽ ഇങ്ങനത്തെ സിസ്റ്റം ഈ ഡേറ്റിൽ തന്നെ എല്ലാ റേഞ്ചിലും, സാധാരണ എല്ലാ റേഞ്ചിലും ഒരേ ഡേറ്റിൽ ആയിട്ടിക്കട് ആ സംഭവം നടക്കുന്നത്. ഇങ്ങനത്തെ ഒരു വ്യവസ്ഥ ആയിട്ടിക്കട് ഈ റേഞ്ചിച്ചുള്ളത് ഉസ്താദുമാർ അത് തീർത്തോളം ദയിക്കാറ്. സ്വബീഗ് 6 ഗಂಟೆ പിടിച്ചിട്ട് ഏകദേശം ഒരു 10-10.5 ഗಂಟೆ ആയിക്കട് സാധാരണ നടക്കുന്നത്. ചിലപ്പോൾ അതിലൊക്കെയാണ് മുന്നുള്ള തീർന്ന പോലത്തെ ചില ഇതല്ല സിസ്റ്റം അല്ലേക്കര്. ഏതായാലും അവസാനം വരെ ഇൻഷാ അല്ലാഹ് ഇത്രത്തോളം നടന്ന ക്ലാസ്സും ട്രെയിനിങ്ങും വെള്ളത്ത് ഉസ്താദ്മാർ രചിതാറ്. അള്ളാഹു ഖൈർ നൽകട്ടെ. കൂടുതലെന്ത് ചൊല്ലാണ്ട് ഞങ്ങളെ ബാക്കിയുള്ള റിപ്പോർട്ടും കണക്കും കിതാബ് ചർച്ചയെല്ലാം ബാക്കിയുണ്ട്. അള്ളാഹു ഈ റായത്ത ആൾമാർക്ക്, ഈ റായത്ത കമ്മിറ്റിയുടെ ആൾമാർക്ക്, ഉസ്താദുമാർക്ക്, വന്ന ആൾമാർക്ക് ഖൈറും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബന്ധപ്പെട്ടിട്ട് ഈ മഹല്ലത്തിന്റെ നിലനിൽപ്പ് വേണമായിട്ട് കൂടെ എല്ലാ സിസ്റ്റമും വ്യവസ്ഥയും നിലനിർത്തുക വേണമായിട്ട് ഹോറാട്ടാക്കിയ ആളും പ്രവർത്തിച്ച ആളും ആ വിഷയത്തിൽ ധാരാളം കടം തലമേൽ വെച്ച് അളയിട്ടിക്കട്. അള്ളാഹു അയാൾക്ക് നല്ല സന്തോഷം കൊടുക്കട്ടെ. ഒരു 2 പലക ചൊല്ലു കളക്ഷൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു നിലക്കും നിങ്ങളെ മുന്നിൽ നിൽക്കണു ഒരു അർഹതയില്ലാത്ത ഒരു വ്യക്തിയായിട്ടിക്കറ്. പക്ഷേ ഉസ്താദ് ചൊന്നത് കൊണ്ടിട്ടു എന്നെ എഞ്ചിനീയറിംഗ് ഒരു അതബ് കേടായിരുന്ന ചൊല്ലൊരു പേടിയോട് കൂടി ആയിട്ടിക്കറ് എഞ്ചിനീയറി യാർത്തിൽ എന്തും നിങ്ങളെ ചൊല്ലുകായിട്ടില്ല. കാരണം മനസ്സ് വല്ലാത്ത സന്തോഷിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഒരു അവസരം കൂടെ ഞങ്ങൾക്ക് ഈ മദ്രസയിൽ വെച്ചിട്ട് ആക്കുക സാധ്യതയില്ല ചൊല്ലതിൽ വലിയൊരു സന്തോഷമായിട്ടുണ്ട്. ഇതുകൊണ്ടിട്ട് ഞങ്ങൾ നിയത്ത് വെച്ചിട്ട് ഈ രായത്തിൽ നിങ്ങളെല്ലാവരും കാൽ വെച്ചതിൽ ബർക്കത്ത് കൊണ്ട് ഒരു പള്ളി ആവണോട്ടായിട്ടിക്കരും. നിങ്ങളെല്ലാവരും പ്രത്യേകിച്ചിട്ട് നിങ്ങൾ പല മഹലിലും പല ജാഗ സിയാറത്ത് പോയിട്ടും പല ജാഗെല്ലാം പോകേണ്ട ആൾമാരായിട്ടിക്കരും, മഹാന്മാരായിട്ടിക്കരെല്ലാം എതൊരു പെരവ് പറഞ്ഞിട്ട് നല്ല പേടിയായിട്ട്. പക്ഷേ നിർബന്ധിത അവസ്ഥയിലായിട്ടിക്കര് വന്നര് ഒരു വിശ്വസിച്ചൊന്നുമില്ല. കാരണം എല്ലാവരും എവിടെ പോയി ഈ ജാഗയിൽ എന്ത് തടസ്സം ഉണ്ടെങ്കിലും അതെല്ലാം നീങ്ങി കെട്ടിട്ട് ഞങ്ങൾക്ക് ഒരു പള്ളി കൂടെ ആവണം ചൊല്ലുകയും ഒരു നിയത്തായിട്ടിക്കരും. കാരണം ആ പള്ളിയിൽ ഞങ്ങൾ എന്തും അല്ലെങ്കിലും ആ പള്ളിയിൽ വേണ്ട എത്ര ഗ്യാമനത്തോളും വേണ്ട ആൾമാർ നിസ്കരിച്ചുകൊണ്ടിരിക്കും. അതിലെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ സലാമത്താവണം ചൊല്ലൊരു നിയത്ത് വെച്ചിട്ടായിട്ടിക്കര് ഞങ്ങൾ ഇതാക്കിരേ. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ ഉമ്മ ഇത് ചൊല്ല ശരിയായ തപ്പ ഞങ്ങൾ ഒന്നില്ല. 23 താരീഖ് ഓഗസ്റ്റ് ഞങ്ങൾ ഉമ്മ മരിച്ചു പേര്. അപ്പോൾ ആ ഉമ്മക്ക് വേണ്ടിയിട്ടും നിങ്ങൾ എല്ലാവരും ദ്വാരക്കൊണ്ട് ചൊന്നിട്ടു. പിന്നെ യാരെന്തും നിങ്ങളുടെ ഞങ്ങൾക്ക് ചൊല്ലു എന്തും തെരുവില്ല നാവ് മരിടവുമില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾ റേഞ്ച് നടത്തിട്ട് എന്ത് പരിപാടിക്കും ഇവിടെ എന്തൊരു സഹകാരം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത് ഞങ്ങൾ എപ്പം ഞങ്ങൾക്ക് സമിതി കമ്മിറ്റി ഞങ്ങൾ ഉസ്താദ്മാർ റെഡിയുള്ളവർ ചൊന്നിട്ടു നിങ്ങൾക്ക് അറിയിച്ചിട്ട് നന്ദി ಪಲಕತೆ ನನಿಪಾಟ್ರೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ. ವಾರ್ತಾ ವಾಚಿಸಿದರು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ರಸಪ್ರಶ್ನೆ ಸ್ಪರ್ಧೆ ಏರ್ಪಡಿಸಲಾಗಿತ್ತು. ಕ್ವಿಜ್ ಮಾಸ್ಟರ್ ಬಶೀರ್ ಮುಸ್ಲಿಯಾರ್ ಸೇವಂತಿಗುಡ್ಡೆ. ಪ್ರಸ್ತುತ ಸಭೆಯಲ್ಲಿ ರೇಂಜ್ ಅಧೀನದ ಮದ್ರಸೆಗಳ ಕಳೆದ ವರ್ಷ ಪಬ್ಲಿಕ್ ಪರೀಕ್ಷೆ ಬರೆದ ಬಿಸ್ಮಿಲ್ಲಾ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ ಅಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ಅಶ್ರಫುಲ್ ಮುರ್ಸಲೀನ್ ವಅಲಾ ಆಲಿಹಿ ವಸಹ್ಬಿಹಿ ಅಜ್ಮഈನ್. ಪೌರಾಣಿಕದಿಂದ ವರ್ತಮಾನ ಕಾಲದ ತನಕ ಭಾಷಾ ವ್ಯವಹಾರ ಸಂಬಂಧಿತ ಅನ್ವೇಷಣಾತ್ಮಕ ಅಧ್ಯಯನ ನಡೆಸುವ ಪ್ರತಿಯೊಬ್ಬರಿಗೂ ತಿಳಿಯಬಹುದು. ಜಗತ್ತಿನಲ್ಲಿ ಅನನ್ಯವಾದ ಭಾಷೆ ಅರಬಿ ಮಾತ್ರ. ಅರಬಿ ಸಾಹಿತ್ಯ, ಪರಿಣಾಮಕಾರಿ ಇತ್ಯಾದಿಗಳಲ್ಲಿ ಅರಬಿ ಭಾಷೆಯನ್ನು ಅಷ್ಟಕ್ಕೂ ವಿದ್ಯುತ್ಗೊಳಿಸಿದೆ. ಸಾಹಿತ್ಯ, ತತ್ವಶಾಸ್ತ್ರ, ವೈದ್ಯಶಾಸ್ತ್ರ, ಇತಿಹಾಸ, ಗಣಿತ ಶಾಸ್ತ್ರ, ಆತ್ಮೀಯ ಇತ್ಯಾದಿ ಸರ್ವ ವೈಜ್ಞಾನಿಕ ವ್ಯಾಪ್ತಿಗಳೆಲ್ಲದರ ಉತ್ತುಂಗ ಶಿಖರಗಳಲ್ಲಿ ಅನುಪಮವಾಗಿ ಗರಿಗದರಿ ಅರಬಿ ರಾರಾಜಿಸಿದೆ. ಒಂದು ಮಹಾಜನರಾಶಿಯ ರಕ್ತ ಮಾಂಸದಲ್ಲೂ ವಿಚಾರ ವಿನಿಮಯ, ಭಾವನೆ, ಚಿಂತನೆಗಳೆಲ್ಲದರಲ್ಲೂ ತುಂಬಿ ತುಳುಕಿ ಸರ್ವದಾ ಸಮೃದ್ಧವಾಗಿ ಈ ಭಾಷೆ ಅದೆಷ್ಟು ಕಾಲದಿಂದ ನೆಲೆಯೂರಿದೆ. 1973ರಲ್ಲಿ ವಿಶ್ವಸಂಸ್ಥೆ ಡಿಸೆಂಬರ್ 18ರಂದು ಅರಬಿ ಭಾಷಾ ದಿನವಾಗಿ ಘೋಷಿಸಿದೆ. ಒಂದು ವರದಿ ಪ್ರಕಾರ 460 ದಶಲಕ್ಷ ಜನರ ಮೂಲ ಭಾಷೆ ಮತ್ತು ಜಾಗತಿಕ ಮುಸಲ್ಮಾನರ ಧಾರ್ಮಿಕ ಭಾಷೆ, 22 ರಾಷ್ಟ್ರಗಳ ಆಡಳಿತ ವ್ಯವಹಾರ ವಿದ್ಯಾಭ್ಯಾಸದ ಭಾಷೆ, ವಿಶ್ವಸಂಸ್ಥೆ ಅಂಗೀಕಾರ ನೀಡಿದ 6 ಭಾಷೆಗಳಲ್ಲೊಂದು ಎಂಬಿ ಇತ್ಯಾದಿ ಸಬಬುಗಳೊಂದಿಗೆ ಜಾಗತಿಕ ಅಂಗೀಕಾರ ಲಭಿಸಿದ ಅರಬಿ ಭಾಷೆ ಈ ಸವಾಲಿನ ಜಗತ್ತಲ್ಲೂ ಆಶಯ ವಿನಿಮಯ, ಸಂವಿಧಾತ್ಮಕ ನಿರ್ವಹಣೆಗಳಲ್ಲಿ ಪ್ರಪ್ರಥಮ ಸ್ಥಾನದಲ್ಲಿದೆ. ಭಾರತ ಸಹಿತ ವಿಶ್ವ ಮಟ್ಟದಲ್ಲಿ ವೈಜ್ಞಾನಿಕ ಕ್ರಾಂತಿಗೆ
ಅಡಿಗಲ್ಲು ಹಾಕಿದ್ದು ಅರಬಿ ಭಾಷೆ ಎಂದರೆ ಅತಿಶಯೋಕ್ತಿ ಏನೂ ಅಲ್ಲ. ಇಂಗ್ಲಿಷ್ನವರು ಜಗತ್ತಿನಾದ್ಯಂತ ಸಂಚರಿಸಲು ಆರಂಭಗೊಂಡಿದ್ದ ವೇಳೆ ಅವರು ಅವಲಂಬಿಸಿದ್ದು ಇದನ್ನೇ. ಶೈಕ್ಷಣಿಕ ರಂಗದಲ್ಲಿ ಎಲ್ಲ ವಿಜ್ಞಾನಗಳು ಅರಬಿ ಭಾಷೆಯಿಂದ ಭಾಷಾಂತರಗೊಳಿಸಿದ್ದು, ಲೈಬ್ರರಿಗಳಿಂದ ಅರಬಿ ಭಾಷೆಯ ವೈದ್ಯಶಾಸ್ತ್ರ, ಜೀವಶಾಸ್ತ್ರ, ತರ್ಕಶಾಸ್ತ್ರ ಹೀಗೆ ಮುಂದುವರಿದು ಎಲ್ಲ ಗ್ರಂಥಗಳಲ್ಲೂ ಇಂಗ್ಲಿಷಿಗೆ ಭಾಷಾಂತರಗೊಳಿಸಿದರು. ಕ್ರಿಸ್ತಶಕ 460 ವೈದ್ಯಶಾಸ್ತ್ರ ಪಿತಾಮಹ ಹಿಪ್ಪೋಕ್ರಾಟಸ್ ಮತ್ತು ಆಧುನಿಕ ವೈದ್ಯಶಾಸ್ತ್ರ ಪಿತಾಮಹರಾದ ಇಬ್ನು ಸೀನಾ, ಜಗತ್ತು ಕಂಡುಹಿಡಿದ ವಿಜ್ಞಾನಿಗಳ ಪಿತಾಮಹರಾದ ಇಮಾಮ್ ಗಜ್ಜಾಲಿ, ಇಮಾಮ್ ರಾಜಿ ರಲಿಯಲ್ಲಾಹು ಅನ್ಹುಮಾ ಮೊದಲಾದವರು ಕಂಡುಹಿಡಿದ ತರ್ಕಶಾಸ್ತ್ರ, ಮನಶಾಸ್ತ್ರ ಇದೆಲ್ಲ ಮೂಲ ಭಾಷಾ ಅರಬಿ. ದಲ್ಲಿ ಕಾಪಿ ಹಿಡಿದು ಎಂದು ಯುರೋಪಿಯನ್ನರು ಮೆರುಗುತ್ತಿದ್ದಾರೆ. ಇಂದಿನ ಶಿಕ್ಷಣ ಕ್ರಾಂತಿಯಾದ ಪ್ರಾಥಮಿಕ, ಪ್ರೌಢ ಮತ್ತು ಉನ್ನತ ಶಿಕ್ಷಣ ಮೊದಲಾದವುಗಳು ಇಸ್ಲಾಮಿನ ಶಿಕ್ಷಣ ಬುನಾದಿಯಾದ ಪಳ್ಳಿದರ್ಸುಗಳಿಂದಲೇ ಬಂದದ್ದು. ಓದುವಿಕ ಅವತರಣೆಯಲ್ಲಿ ಕುರ್ಆನ್ ವ್ಯಕ್ತಪಡಿಸಿದೆ. ಕುರ್ಆನಿನ ಭಾಷೆ ಅರಬಿ. ನಮ್ಮ ಮಲಬಾರ್ ಪ್ರದೇಶಗಳಲ್ಲಿ ಅರಬಿ ಭಾಷೆಯನ್ನೇ ಧಾರ್ಮಿಕ ಕಲಿಕೆಗೂ ಪ್ರಚೋದನೆಗೂ ಇಂದಿಗೂ ಬಳಸುವುದು. ಅರಬಿ ಲಿಪಿಗಳನ್ನು ಮೂಲವಾಗಿಟ್ಟು ಅರಬಿ ಮಲಯಾಳ ಭಾಷೆ ಕಂಡುಹಿಡಿದದ್ದು ಈ ಮಲಬಾರಿನ ಒಂದು ಕ್ರಾಂತಿ ಎನ್ನಬಹುದು. ಅದರ ಮೂಲಕ മദ്രസാരംഭವು ಇಂದು ಕಾರ್ಯಾಚರಿಸುತ್ತದೆ. പിന്നെ നാം ദുപ്പാട് ചൊന്ന പോലെ നല്ല പ്ലാനിങ്ങോട് കൂടെ എത്തിക്കറും സേവനത്തെക്കുട്ടയുടെ ഉസ്താദരംഗവും കമ്മിറ്റി ആൾമാറും ഞങ്ങളെ ആദരിക്കുകയും സൽക്കരിക്കുകയും തീരുമാനിച്ചതിന് ചൊല്ലേക്കുള്ള തെളിവായിട്ടിക്കടെ എല്ലാ ഉസ്താദുമാർക്കും ഓരോരു ഗിഫ്റ്റ് അങ്ങ് റെഡിയാക്കി വെച്ചിരാറ്. അള്ളാഹു കബൂലാക്കട്ടെ. അപ്പം ഇതിപ്പോൾ ബാക്കിന്ന മദ്രസത്തുക്കും ഒരു ടാസ്ക് ആയിത്താ. ഓരോരോ മദ്രസത്ത് പോകുമ്പോഴത്തേക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഓരോ നിൽക്കറ്. അപ്പം നെക്സ്റ്റ് മീറ്റിംഗ് നടത്തുന്ന ആൾമാർ അതിരക്കാണ് അപ്പുറത്തതായിട്ട് സാധാരണ ആക്കല്. ഇനി ഇതും കൂടി ആടെ എത്തുന്നത് അൽഹംദുലില്ലാ. അങ്ങനത്തെ ഒരു പുതിയൊരു സമ്പ്രദായത്തേക്ക് ഞങ്ങളെ സേവനത്തിൽ കൂട്ടിയുടെ ആൾമാർ ഒരു തുടക്കം കുറിച്ചാറ്. അള്ളാഹു കബൂലാക്കട്ടെ. ഞങ്ങളെ ഗിഫ്റ്റ് അള്ളാഹു താല സ്വീകരിക്കട്ടെ. നെക്സ്റ്റ് പട്ടണത്ത് ഇൻഷാ അല്ലാഹ് ചെന്നോട്ടില്ല നോക്കാം. ഇതിരെ وبالإسلام دينا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا حياة ديننا عطاء والكون من ضياء يستلهم الصفاء ربنا ارتضاه لنا كامل تمام قد جاء بالسلام والخير للأنام وأنا به رضيت وبنوره هديت سأظل ما حييت أقول في دعائي رضيت بالله ربا وبالإسلام സെറ്റപ്പ് ആയെങ്കിൽ റായ ചെറിയത് ശരീരായത്തങ്ങായെങ്കിൽ നല്ല ഒരു സ്വീകരണമാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ മഹല്ലത്തങ്ങൾ വലിയ തലകുത്തും പിടിപ്പാട്ടിയാറുണ്ട് ബിയേരിക്ക. അടുത്ത അധ്യക്ഷ ചെന്ന പോലെ അടുത്ത ഒരു റേഞ്ച് മീറ്റിംഗ് പട്ടിലെത്താ മാഷാ അല്ലാ. അപ്പൊ ഏതായിട്ടും ഇതിനായിട്ടും 4 ഓതി യാറമെ ഇക്കൊണ്ട് ബിയേരിക്ക. അള്ളാഹു ಅದಕ್ಕೆ തൗഫീഖ് തരുമാറാവട്ടെ. അങ്ങനെ ഷമീർ ഭായ് ഇവിടുത്തെ സ്ഥലീയ പ്രസിഡന്റ് ചെന്നതുപോലെ നിങ്ങളെല്ലാവരെ കാലിൻ്റെ അടിയുടെ ബറക്കത്ത് കൊണ്ടിട്ടു, നിങ്ങൾ കാല് വെച്ച ബറക്കത്ത് കൊണ്ടിട്ടു ഈ റായത്തിന് നല്ലൊരു ഭവ്യമായ പള്ളി അള്ളാഹു താല നിർമ്മിച്ച് തരുമാറാവട്ടെ. KM ഉസ്താദ് ചെന്ന പോലെ ഹക്കീം ഉസ്താദിന്റെ ആ ഒരു ത്യാഗ നോർത്ത് ഭാഗത്തുള്ള ത്യാഗത്തായിട്ട് അപ്പറാണ്ട് ചൊല്ല ഗുഡ്ഡെ ചെറിഞ്ഞപ്പോ ഇവരെ കിടക്കത്തോലോ ബെഡ് തോലോ മണ്ണ് വന്നിറൂല. സുബ്ഹാനല്ലാഹ്.
ನಾನು ಮಾತಾಡಿಂಟೆങ്കിൽ ಅದು ಬುಂಡ್ಲುಂಡು ಬೇರಿക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഭാഗത്തേക്ക് ഞങ്ങൾ ഇല്ലേ ഇല്ല ചെന്നിട്ട് പോണ്ടങ്ങ ഏതായിട്ടും അല്ലാഹു അയാളെ ആ നീയത്തുക്കും ആ പ്രവർത്തനത്തിനും അല്ലാഹു അർഹ പ്രതിഫലം തരുമാറാവട്ടെ. അതോട്ടിക്ക് ഷമീർ ബായിയുടെ വിഷയം നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉള്ളാലത്തെ കസിവിസി അധ്യക്ഷരത്തെ ഭാഷണത്തെ തെല്ല് കടെടുത്തോണ്ട് ആ കസിവിസിയുടെ ടൈമിൽ ഉസ്താദന്മാരുള്ള ശമ്പള സഹിത അങ്ങനെ സ്വന്ത കൈഡ് ഇട്ടിട്ട് കൊടുത്തിട്ട് നടപ്പാട്ടിയ ഒരു വ്യവസ്ഥ സംസ്ഥ അതും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. പിന്നെ യാറമായിട്ട് ചൊല്ല ഉദ്ദേശിക്കില്ല. പിന്നെ പ്രത്യേകമായിട്ട് ചൊല്ലുള്ളത് മുഅല്ലിം ഉസ്താദുമാറൊട്ടുകു ഞങ്ങളെ ഇപ്പത്തെ സാധാരണ ആൾമാർ ഇപ്പം അൽഹംദുലില്ലാ റേഞ്ചറെ ബഗ്ಗೆയെಲ್ಲ എന്തെಲ್ಲ ചെന്നിട്ട് അധ്യക്ഷർ നല്ല വിവരണാക്കിത്ത് അതായിട്ട് കിട്ടും റേഞ്ചിൽ നടക്കട്. അപ്പോൾ ചില രായത്തിൽ എന്തിര റേഞ്ച് എന്തിര അങ്ങനെ മദ്രസ റജാക്കു തീറ ഏത് മലബന്ധം റജാക്ക എത്ര പേര് റജ കൊടുക്കുക ശാലക്ക് ദസറ റജ കാലി 6-4 അല്ലെ 7-4 മെയിൻ ചെന്നിട്ടെങ്കിൽ പോണെങ്കിൽ 24 റജ കൊടുക്കുക. അപ്പം എന്നും ടെൻഷൻ നിൽക്കില്ല. അതേ സമയത്ത് റേഞ്ചുകളുള്ള ഒരു റജ എന്ന് ചൊല്ലുമ്പോൾ ആ ഒരു ക്ലാസ് കട്ടൗട്ടല്ലേ ചെന്നിട്ട് ചെറിയ മെമ്പർ ഇവിടെ പിടിച്ചിട്ട് വലിയ ട്രസ്റ്റഡ് നേതാക്കന്മാർ സഹിത ആ നിലക്ക് ഒരു ബിയാരിട്ടുള്ള ഒരു ചെറിയ ചുറ്റുപാട് വലിയ ഒരു ഖേദക്കറാണ്ട് വിചാരിക്കാം. ഈ റേഞ്ചിന്റെ മഹത്വം എന്ത് ചെന്നിട്ട് അൽഹംദുലില്ലാ ഇനി സേവന്തി കുട്ടിയുടെ അങ്ങ് ചെല്ലുണ്ടെന്നില്ല. അൽഹംദുലില്ലാ അങ്ങ് ചെന്നിട്ട് വിട്ടാറ് എന്ത് നിങ്ങളെ റേഞ്ചർ പ്രോഗ്രാം ആക്കിയിട്ടെങ്കിലും ഞങ്ങൾ ಅದಕ್ಕೆ റെഡി ಅದಕ್ಕೆ ಸಂಪೂರ್ಣമായ സഹകാരാക്കും ഞങ്ങൾ റെഡി ചെന്നിട്ടു. അപ്പോൾ ഇതായിട്ടിക്കട് പിന്നെ ചില ആൾ റേഞ്ചിക്ക് സേറുകു എന്തെങ്കിലും ഇപ്പറ ഇൻകമിങ് എന്നിങ്ങനെ മാത്രം സേറുക ചെന്നിട്ടുള്ള ഒരു ധാരണക്കിട് ഔട്ട് ഗോയിങ്ങിന്റെ വിഷയത്തിൽ ആരോധിക്കില്ല. അപ്പൊ ഔട്ട് ഗോയിങ്ങിന്റെ ബഗ്ഗവും തെല്ലെന്താക്കണോ തെല്ല ആലോചന ആക്കിയിട്ട് അതുക്കും റെഡി ഇന്നങ്ങ ഇൻകമിങ്ങിന്റെ വിഷയത്തിലും ഇതാക്കണം. പിന്നെ അതേപോലെ ചില റേഞ്ച് മീറ്റിംഗ് അത് നക്കെന്തല്ലാണ് ചില ഊടെ അൽഹംദുലില്ലാ അങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല. ചില ജാഗയിൽ ഖതീബുമാർ ബണ്ടേ ഇല്ല റേഞ്ച് മീറ്റിംഗ്. ഖതീബുമാർ മദ്രസ എടുക്കുക 10ാം ക്ലാസ് അല്ലെങ്കിൽ +1 എന്നാ എടുക്കിടാറ് റേഞ്ച് മീറ്റിംഗ് വേണ്ടില്ല വലിയ അത് ബന്ധ റേഞ്ച് മീറ്റിംഗ് വന്നെങ്കിൽ ഒരു സിമ്പിളായിട്ട് ഒരു സെല്ലി അവിടെ ഉണ്ടായിട്ട് ചില ധാരണ അതൊക്കെ ഒരു നല്ല ഒരു അപവാദമായിട്ട് കിടന്നെങ്കിൽ ബാക്കവസ്ഥ അത്. അതേപോലെ ഷരീഫ് സാഹിദ് മുന്നിപ്പാടി അതെ കുറേ ഖതീബുമാർ സുമാറാളെല്ലാം ഉള്ളാറ് എല്ലാ ഖതീബുമാറും അൽഹംദുലില്ലാ ഈ ഒരു റേഞ്ച് മീറ്റിംഗ് എത്തിച്ചേർന്നത് എത്രത്തോളം ചെന്നെങ്കിൽ ഉജിറ റേഞ്ചിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അറിയപ്പെട്ടവർ തങ്ങളായിട്ട് മുറ തങ്ങൾ സിദ്ദീഖ് തങ്ങൾ മുറ ആ മുറ തങ്ങൾ അത്ര വലിയ അറിയപ്പെട്ട നല്ല ബിസി ഷെഡ്യൂൾ ഇന്നുണ്ടെങ്കിലും റേഞ്ച് മീറ്റിംഗിടെ തുടക്കം മുതൽ ക്ലാസ് എടുക്കിടോട്ട് പിടിച്ച് ലാസ്റ്റ് തോളം എല്ലാം തീന്നിട്ട് പോയിട്ട് ഭയങ്കര അത്ഭുതമായിട്ട് തീന്നിട്ടായിട്ട് പോയിട്ടിരുന്നേ. അപ്പൊ അത് റേഞ്ച് മീറ്റിംഗ് ചൊല്ലത് എന്തേ മുഷാവറത്ത് അത്ര ഇൽമ നമുക്കില്ലേ മുഷാവറത്തെ അംഗങ്ങളുടെ ഇൽമ ഇല്ലെങ്കിലും ഇതും ഒരു വലിയൊരു ഇബാദത്ത് ചെന്നിട്ട് കണക്കാക്കണം. ഒന്നും മാത്രമല്ല ചില അംഗീകാരമുണ്ട് എന്തെങ്കിലും പെഞ്ഞപ്പെത്രാള് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതായിട്ട് അയക്കൊരു അർജി ക്ഷേമനിധിക്ക് കൊടുക്കൊണ്ട് ചെല്ലുമ്പോൾ വേഗം സെക്രട്ടറി വിട്ട വേണ്ടാറ് ഒരേ ഒരു റേഞ്ച് മീറ്റിംഗ് എൻട്രി ആയിട്ടില്ല. അങ്ങനത്തെ കുറേ ആൾമാർ ദയവായിട്ടും റേഞ്ച് എന്തിരെ എന്നുള്ളത് കാലി ഇൻകമിങ് മാത്രമല്ല ഔട്ട് ഗോയിങ് തെല്ല് ഞങ്ങൾ പ്രവർത്തിക്കണം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നെനപ്പിലിക്കട്ട്. അതേപോലെ ഇതിലെ എന്തെങ്കിലും റേഞ്ച് സംബന്ധമായിട്ട് വിദ്യാഭ്യാസ ബോർഡ് സംബന്ധമായിട്ട് SMA സംബന്ധമായിട്ട് ചെറിയൊരു കലക്ഷൻ വർഷത്തിൽ ഡെയിലി എത്രമാ കലക്ഷൻ്റെ വിഷയത്തിലെല്ലാം ഉണ്ടെങ്കിൽ അത് ഇനി വേണത് ബന്ധക്കണം.